ഹായ്, വെൽക്കം ടു ദി ഇന്ത്യൻ ക്രോണിക്കിൾ. കഴിഞ്ഞ വീഡിയോയില് നമ്മളെ വേദിക് ലിറ്ററേച്ചറിനെ പറ്റി ഒരു ഇൻട്രഡക്ഷൻ, അതായത് നാല് വേദങ്ങളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയില് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേദങ്ങളുടെ, അതായത് ഈ ഓരോ വേദങ്ങളുടെയും നാല് പാർട്ടുകളെ പറ്റിയിട്ടാണ്. അതായത് സംഹിതാസ്, ബ്രാഹ്മണാസ്, ആരണ്യകാസ്, ഉപനിഷത്, ഇങ്ങനെ നാല് ഭാഗങ്ങൾ ഓരോ വേദത്തിനും ഉണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമുക്കിനി ഒട്ടും സമയം കളയാനില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ, സംഹിതാസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു ചെറിയൊരു സൂചന ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇറ്റ് ഈസ് നത്തിങ് ബട്ട് എ കളക്ഷൻ ഓഫ് ഹംസ്, അതായത് ശ്ലോകങ്ങളുടെ ഒരു കളക്ഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് ആണ് സംഹിതാസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഋഗ്വേദ സംഹിതാസ് എന്ന് പറഞ്ഞാൽ ഋഗ്വേദത്തിലെ ഈ ഒരു ഹിംസിന്റെ ഒരു കളക്ഷൻ, ഒരു സ്റ്റോറേജ്. ഇനി ബ്രാഹ്മണാസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് റിച്വൽസ് അതുപോലെ തന്നെ സാക്രിഫിഷ്യൽ സെറമണീസ് ഒക്കെ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോർഷൻസ് ആണ് നമ്മൾ ബ്രാഹ്മണാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബ്രാഹ്മണാസിൽ തന്നിരിക്കുന്ന എക്സ്പ്ലനേഷൻസ് കുറച്ച് ഓർത്തഡോക്സ് സ്റ്റൈലുള്ളതായിരിക്കും. പക്ഷേ നേരെ മറിച്ച് ആരണ്യകാസിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരിത്തിരി മിസ്റ്റിസിസം അല്ലെങ്കിൽ ഫിലോസഫി ഇത്തരത്തിലുള്ള കണ്ടന്റുകളായിരിക്കും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആണ് ബ്രാഹ്മണാസ്. ഇപ്പൊ ബ്രാഹ്മണാസിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ യജുർവേദത്തിന്റെ ഒരു ബ്രാഹ്മണമായ ഷത്പഥ ബ്രാഹ്മണ, അതായത് മോക്ഷത്തിലേക്കുള്ള 100 വഴികൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഷത്പഥ ബ്രാഹ്മണ കുറച്ച് ഫേമസ് ആണ്. അപ്പോൾ അതിന് നേരെ വിപരീതമാണ് ഞാനിപ്പൊ പറഞ്ഞ ആരണ്യകാസ്. ഈ ആരണ്യകാസ് മെയിൻലി എഴുതിയിരിക്കുന്നത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതിന്റെ കമ്പോസേഴ്സ് എന്ന് പറയുന്നത് ആരണ്യത്തിൽ അല്ലെങ്കിൽ വനത്തിൽ താമസമാക്കിയ ഹെർമിറ്റുകൾ, സന്യാസിമാരുടെ കമ്പോസിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ആരണ്യകാസ്. ഇവര് ഈ ആരണ്യകാസ് എഴുതിയിരിക്കുന്നവർ, കമ്പോസ് ചെയ്തിരിക്കുന്നവർ എന്തോ സാക്രിഫൈസസിന് എതിരാണ്. അവര് സാക്രിഫൈസസ് ഒട്ടും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മളെ ബ്രാഹ്മണയിൽ കണ്ടു, ബ്രാഹ്മണാസില് നമ്മുടെ സാക്രിഫൈസസ് ഒക്കെ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു മാർഗനിർദ്ദേശമാണ് അതിൽ തന്നിരിക്കുന്നത്. അതിന് നേരെ വിപരീതമായിട്ടാണ് ആരണ്യകാസ് സാക്രിഫൈസസിന് എതിരാണ്. അത് കുറച്ചുകൂടെ മിസ്റ്റിസിസം, ഫിലോസഫി ഒക്കെ ബന്ധപ്പെട്ട ടെക്സ്റ്റാണ്. അതുപോലെ തന്നെ ഇവര് നമ്മുടെ റിച്വൽസിനെ കുറച്ചുകൂടി ഫിലോസഫിക്കൽ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾ ബ്രാഹ്മണാസിൽ കണ്ടു അവര് കുറച്ച് ഓർത്തഡോക്സ് ആണ് റിച്വൽസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന്, ഇവര് കുറച്ച് ഫിലോസഫിക്കൽ ആയിട്ടാണ് നമ്മുടെ റിച്വൽസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോ സംഹിതാസ്, ബ്രാഹ്മണാസ്, ആരണ്യകാസ് കഴിഞ്ഞു. ഇനി അടുത്ത് ഉപനിഷത്. ഉപനിഷത്ത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിന്റെ ലിറ്ററൽ മീനിങ് എന്ന് പറയുന്നത് ഗുരുവിനടുത്തിരിക്കുക, ഗുരുവിനടുത്തിരുന്ന് പഠിക്കുന്ന സബ്ജക്ട്സ് ആയതുകൊണ്ടാണ് ഉപനിഷത്ത് എന്ന് അതിനെ പേര് വരാൻ കാര്യം. മൊത്തം 108 ഉപനിഷത്തുകളാണ് ഇതുവരെ കമ്പോസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ 13 ഉപനിഷത്തുകളെ നമ്മൾ പ്രിൻസിപ്പിൾ ഉപനിഷത്തുകളായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഈ 13 ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൃഹദാരണ്യ ഉപനിഷത്ത്, തൈത്തിരീയ ഉപനിഷത്ത്, ചാന്തോഗി ഉപനിഷത്ത്, ഐതരേയ ഉപനിഷത്ത്, കൗശിതകി ഉപനിഷത്ത്, കേന ഉപനിഷത്ത്, കഠോപനിഷത്ത്, ഈശാവാസി ഉപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, ശ്വേതാശ്വതര ഉപനിഷത്ത്, മൈത്രി ഉപനിഷത്ത്. ഇതാണ് 13 പ്രിൻസിപ്പിൾ ഉപനിഷത്ത് അഥവാ മുഖ്യ ഉപനിഷത്ത്. ഇതിൽ തന്നെ സത്യമേവ ജയതേ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മുണ്ടകോപനിഷത്തും അതുപോലെ തന്നെ രണ്ട് തരം വിവാഹങ്ങളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചാന്തോഗ്യ ഉപനിഷത്തും കുറച്ചുപേരെങ്കിലും കേട്ടിട്ടുള്ളതായിരിക്കും. രണ്ട് തരം വിവാഹങ്ങൾ എന്ന് പറയുമ്പോൾ അനുലോമ വിവാഹവും പ്രതിലോമ വിവാഹവും ഉണ്ട്. അനുലോമ വിവാഹം എന്ന് പറയുമ്പോൾ ഒരു പുരുഷൻ തൻ്റെ വർണ്ണത്തിലോ അല്ലെങ്കിൽ തന്നെക്കാൾ താഴ്ന്ന വർണ്ണത്തിലോ ഉള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതാണ് അനുലോമ വിവാഹം. ഇതാണ് വേദിക് സൊസൈറ്റി പൊതുവെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിവാഹം. ഇനി പ്രതിലോമ വിവാഹം എന്ന് പറയുന്നത് വളരെ റയറായിട്ടേ സംഭവിക്കാറുള്ളൂ. അത് സൊസൈറ്റി വേദാസ് ഒന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു തരം വിവാഹമാണ്. അതായത് ഒരു പെൺകുട്ടി തൻ്റെ വർണ്ണത്തിന് താഴെയുള്ള ഒരു വർണ്ണത്തിൽപ്പെട്ട
ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്നതാണ് പ്രതിലോമ വിവാഹം. ഈ വിവാഹങ്ങളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ചാന്തോഗ്യ ഉപനിഷത്തിലാണ്. അപ്പൊ ഇത് നാലുമാണ് ഓരോ വേദങ്ങളുടെയും നാല് ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഇതല്ലാതെ വേദിക് ലിറ്ററേച്ചറിൽ പെടുന്ന മറ്റ് രണ്ട് ലിറ്ററേച്ചർ ഡിപ്പാർട്ട്മെന്റ്സ് ആണ് വേദാംഗങ്ങളും അതുപോലെ വേദാന്തങ്ങളും. ഇനി വേദാന്തങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വേദാന്തങ്ങൾ എന്ന് പറയുമ്പോൾ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഫൈനൽ എയിം ഓഫ് വേദാസ്, വേദങ്ങളുടെ അവസാന ലക്ഷ്യം, അതിനകത്ത് കുറച്ചുകൂടി എന്താണ് ഫിലോസഫിക്കൽ ആയിട്ടുള്ള മാറ്റേഴ്സ്, അതായത് വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന ഫിലോസഫിക്കൽ മാറ്റേഴ്സിനെ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ വേദാന്തങ്ങൾക്ക് തന്നെ ആറ് ശാഖകളുണ്ട്: അദ്വൈത വേദാന്തം, ദ്വൈത വേദാന്തം, വിശിഷ്ട അദ്വൈത വേദാന്തം, ദ്വൈതാദ്വൈത വേദാന്തം, അതുപോലെ തന്നെ ഭേദാഭേദ വേദാന്തം, ശുദ്ധാദ്വൈത വേദാന്തം. ഇങ്ങനെ ആറ് ശാഖകളാണ് വേദാന്തങ്ങൾക്കുള്ളത്. ഇതിൽ തന്നെ അദ്വൈത വേദാന്തത്തിൽപ്പെട്ട ഒരു ആചാര്യനാണ് നമ്മുടെ കേരളത്തിൽ ജനിച്ച ശങ്കരാചാര്യർ. ഇനി അടുത്ത് വേദ അംഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ആ പേര് സൂചിപ്പിക്കുന്ന പോലെ വേദത്തിന്റെ അംഗം, ദ ലിംസ് ഓഫ് വേദാസ്, അതാണ് ആ ഒരു പേര് സൂചിപ്പിക്കുന്നത്. ഈ വേദാംഗങ്ങളുടെ പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. വേദിക് ലിറ്ററേച്ചറിനെ മെയിൻലി ശ്രുതി എന്നും സ്മൃതി എന്നും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശ്രുതി എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഓതേഴ്സ് ഇപ്പൊ അൺനോൺ ആണ്, അതുകൊണ്ട് തന്നെ അത് കൺസിഡർ ചെയ്യുന്നത് അത് ദൈവം തന്നെ നേരിട്ട് അരുളി ചെയ്ത മൊഴി ആയിട്ടാണ് ഈ ശ്രുതിയിൽ പെടുന്ന ടെക്സ്റ്റിനെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സ്മൃതി എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ ഒറിജിനേറ്റ് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ എഴുതി സൃഷ്ടിച്ച ടെക്സ്റ്റ് ആയിട്ടാണ് സ്മൃതി പാർട്ട് ഓഫ് ലിറ്ററേച്ചറിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞതെല്ലാം, അതായത് വേദങ്ങൾ തൊട്ട് ഇപ്പൊ പറഞ്ഞ വേദാന്തങ്ങൾ വരെ, ശ്രുതി ലിറ്ററേച്ചറിലാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് അതിൻ്റെ ഒറിജിനൽ ഓതർ ആരാണെന്ന് ഇപ്പോഴും അൺനോൺ ആണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഒതന്റിക്കലി അതിനൊരു ഓതർ ഇല്ലാത്തതുകൊണ്ട് അത് ദൈവം അരുളി ചെയ്തതായിട്ട് വിശ്വാസികൾ കരുതുന്നു. ഇപ്പൊ പറയുന്ന വേദാംഗങ്ങൾ സ്മൃതിയിൽ ആണ് പെടുത്തിയിട്ടുള്ളത്. ശ്രുതി കാറ്റഗറിയിൽ നമ്മൾ വേദാംഗങ്ങളെ ഉൾക്കൊള്ളിക്കാറില്ല. അപ്പൊ വേദാംഗങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന ഐഡിയാസിനെ അല്ലെങ്കിൽ നമുക്ക് ഹ്യൂമൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ചില കൺസെപ്റ്റ്സിനെ കുറച്ചുകൂടി എന്താ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടെക്സ്റ്റുകളാണ് വേദാംഗങ്ങൾ, ദ ലിംസ് ഓഫ് വേദാസ്. ഈ വേദാംഗങ്ങളിൽ തന്നെ പിന്നെയും ഡിവിഷൻസ് വരുന്നുണ്ട്. അതായത് ഈ വേദാംഗങ്ങളെ തന്നെ ശിക്ഷ എന്നും കൽപ്പ എന്നും നിരുക്ത എന്നും ജ്യോതിഷ എന്നും വ്യാകരണ എന്നും ഛന്ദ എന്നും ആറായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ശിക്ഷ എന്ന് പറയുന്നത് ഫോണറ്റിക്സിനെ കുറിച്ചുള്ള സ്റ്റഡീസ് ആണ്. കൽപ്പ എന്ന് പറയുന്നത് റിച്വാലിസ്റ്റിക് സയൻസസിനെ പറ്റിയിട്ടുള്ള സ്റ്റഡീസ് ആണ്. അതുപോലെ ജ്യോതിഷ, അത് അറിയാമായിരിക്കും, അസ്ട്രോണമിയെ കുറിച്ചുള്ള സ്റ്റഡീസ് ആണ്. അതുപോലെ വ്യാകരൺ എന്ന് പറയുന്നത് ഗ്രാമാറ്റിക്കൽ സയൻസസ് ആണ്. അതുപോലെ നിരുക്ത എന്ന് വെച്ചാൽ എറ്റിമോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ ലാസ്റ്റ് ചന്ത എന്ന് പറയുന്നത് മീറ്റേഴ്സിനെ, നമ്മുടെ പോയറ്റിക് മീറ്റേഴ്സിനെ പറ്റിയിട്ടുള്ള, വൃത്തങ്ങളെ പറ്റിയിട്ടുള്ള സ്റ്റഡീസ് ആണ്. അപ്പോൾ ഇത്രയും ശാഖകളാണ് വേദ അംഗങ്ങൾക്കുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വേദ അംഗങ്ങളെ നമ്മൾ ശ്രുതി പാർട്ട് ഓഫ് ലിറ്ററേച്ചറിൽ ഉൾപ്പെടുത്താറില്ല. അത് ഗോഡ് നേരിട്ട് തന്നതാണ്, അരുളി ചെയ്തതാണ് എന്ന് നമ്മൾ കണക്കാക്കുന്നില്ല. അത് ഹ്യൂമൻ ഒറിജിൻ ആയതുകൊണ്ട് തന്നെ, അതിൻ്റെ ഓതേഴ്സ് എല്ലാം നമുക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ ശ്രുതി ലിറ്ററേച്ചറിൽ ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ വേദിക് ലിറ്ററേച്ചറിനെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വേദിക് ലിറ്ററേച്ചർ കഴിഞ്ഞിട്ടില്ല, ഒരൊറ്റ വീഡിയോ കൂടെ കൊണ്ട് ഞാൻ വേദിക് ലിറ്ററേച്ചർ എൻഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. ഇടയ്ക്ക് ഒരു ഡൗട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു ഒരു ഷോർട്ടിൽ, അതിൻ്റെ ആൻസർ ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സൊല്യൂഷൻ ഫൈൻഡർ എന്നൊരു ഐ ഡിയിൽ നിന്നാണ് എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വന്നത്. അതിനുറപ്പായിട്ടും ആൻസർ പോസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും താങ്ക് യു. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉള്ളത് തുടർന്ന് ഇതുപോലെ കമൻറ്റുകളിൽ ചോദിക്കുക, ഉത്തരങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.